ഇന്നൊരു ചിക്കൻ സ്റ്റൂ ആണ് ഇവിടെ റെഡിയാക്കുന്നത്. നമ്മൾ സ്റ്റൂ റെഡിയാക്കുമ്പോൾ ഉണ്ടാകുന്ന മെയിൻ ഒരു പ്രശ്നമാണ് ഇതിന് വൈറ്റ് കളർ കിട്ടുന്നില്ല എന്നുള്ളത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിലും നല്ല വൈറ്റ് കളറിൽ തന്നെ സ്റ്റൂ റെഡിയാക്കി എടുക്കാൻ പറ്റുക. ഇതിലേക്ക് ഞാൻ രണ്ട് വെല്ലുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളിയാണ് എടുത്തത്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് കുതിർത്ത് വെക്കണേ. ഇനി ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരഞ്ചാറ് ഗ്രാമ്പൂ, ഗ്രാമ്പൂവും അതിൻ്റെ പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റി കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച വലിയുള്ളി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉള്ളി നല്ല തിന്നായിട്ട് അരിയാണെങ്കിൽ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടുക. ഇത് വഴറ്റുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, നമ്മൾ അടിയിൽ പിടിച്ചു പോവാതെയും ഉള്ളിൻ്റെ കളർ മാറാതെ ഒന്ന് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണേ. ഉള്ളിൻ്റെ കളർ മാറിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റൂവിൻ്റെ കളറും മാറിപ്പോവുക. ഇനി ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് ചേർത്തിട്ട് ഒന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ തക്കാളി, പഴുത്ത തക്കാളിയൊക്കെയാണ് ചേർക്കുന്നതെങ്കിൽ സ്റ്റൂവിൻ്റെ കളറ് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിതിൽ തക്കാളി ചേർക്കുന്നില്ല. ഇനി ഇതിലേക്കൊരു മുക്കാൽ കിലോ അളവിലാണ് ചിക്കൻ ചേർത്ത് കൊടുത്തത്. ഒരു ടേബിൾ സ്പൂൺ പച്ചമല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് വറുത്ത പൊടി ചേർക്കുമ്പോൾ നമ്മൾ സ്റ്റൂവിൻ്റെ കളർ മാറിപ്പോവേ. അതുകൊണ്ട് പച്ചമല്ലി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണേ. മുക്കാൽ കിലോന് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി മതിയാവേ. മല്ലിപ്പൊടിൻ്റെ അളവും കൂടി പോവാതെ ശ്രദ്ധിക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് വിസിലെടുക്കാം. ഇതൊന്ന് വെന്ത് വരുന്നൊരു സമയത്തിന് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഞാൻ ഒന്നര തേങ്ങയാണ് എടുത്തത്. ഇത് വെള്ളം കുറച്ചിട്ട് നല്ല കുറുങ്ങനെ തിക്കായിട്ട് പാലെടുത്ത് വെക്കണേ. ഒരുപാട് വെള്ളമൊന്നുമില്ലാതെ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. നന്നായിട്ട് വെന്ത് വന്ന ചിക്കനിലേക്ക് നമ്മൾ എടുത്തു വെച്ച പാൽ ഒഴിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച കാഷ്യൂനട്ടും പെരിഞ്ചീരവും കൂടെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരിച്ചെടുത്തതാണ്. അത് അരച്ചെടുത്തതാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ സ്റ്റൂവിലേക്ക് ഉരുളക്കിഴങ്ങൊന്നും ചേർത്തിട്ടില്ല. അതിനാണ് കോൺഫ്ലവർ പൗഡർ ചേർത്ത് കൊടുക്കുന്നത്, ഒന്ന് തിക്കായി വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ബീഫിലായാലും ചിക്കനിലായാലും ഉരുളക്കിഴങ്ങ് കറികളിൽ ചേർക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നമുക്കൊരു ബീഫിൻ്റെയും ചിക്കൻ്റെയും ഒക്കെ ടേസ്റ്റ് ഒന്ന് കുറഞ്ഞു പോകുന്ന മാതിരി, അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടില്ലേ. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കറി ഒന്ന് തിക്കായി വന്നോളെ. നമ്മൾ കോൺഫ്ലവർ പൗഡർ ചേർത്തതുകൊണ്ട് ഇനി തേങ്ങാപ്പാൽ ചേർത്ത കറി ഒരുപാട് തിളച്ച് മറിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. ഒന്ന് തിളച്ച് വരുമ്പോഴാണ് ഓഫാക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ തക്കാളി ഒന്നും തക്കാളിയും തൈരും ഒന്നും ചേർക്കാത്തതുകൊണ്ട് നമ്മളിതൊന്ന് നന്നായിട്ട് തിളച്ച് വന്ന് തീ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് എരിവിന് ആവശ്യമായി ഇനി കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല അടിപൊളി വൈറ്റ് കളറുള്ള സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് മെനക്കെടൊന്നും ഇല്ലാതെ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.